MD Ramesh, Mandan Governor, Vidya Governor, and Anadeham, Anlakara, Ipo, Nelevil, Governor Adakana, Nilabad Gala, Vimarsikinada. Enganabar the Girikino BJP. They got under Nelabaru, they got under Samskaru, Yanada Kurchi for the Girikinada. Mandan Marana is the Natalie Genetical Kumariam. Christian Nayaman. In the governor for another, some stan of Sarkar and a quarter deal pogo to the Christian Mudulla. Quarter deal case in the Lenin Killa in the Varakarium, Athar Kadumai Bantha Patukunda, Mamada Banavichi, Supreme Court of the Poyapo, Yendar Supreme Court of the Paranjay and the Mukalav Kumarium, the Varanaka, the quarter deal Marigate. But she hung in a some stan of Sarkar, Urukendra Sarkar and the right to Pokubo, Swabhavikamayutum, some stan of the Parana Talavan in the Raka, constitutional health in the Raka, Enna informed Chey under the lay. It under Governor Jodhichadu. And Patra Luriano is the Governor Day, Anavadi Vanam, Anavada Vanam, Governor Parnitilla. Governor Anavada Kuduka, Kuduka, the Kemini Governor Anavada, the Kirim of Kuba, but Sri MD Ramesh, I'm sure. Tangli, Ipi Parana Vadondala, Governor Animadi Vano Ilanola, and Damata Kariman, but Chadaka Arikanam Nola. But say, Governor E. Kaidina Kurtu, the Sangalai, Edekun, and Nelabadagal, Atharatilula, the Lai, and the Sobhavim, I am Sarkar and Marula, the Nalipe, Todu Vilinipi, Tadesha, what we Bezanuma, Bandapata, Ordinance in the Kairitil, Madhu Proto, Richodikimbo. Ipo, Governor Tirichak in the Ordinances, Adarna, even Nadakun or Nadabadi Krama Manuserich, Cabinet to Gadana. Sarkar, a Tirichu governor of Mumbai Ketichal in the JM and the Choditan, a governor of Marbadi, Angane, Ada Apu Mangirichu Kolanam, Yenu Kirvadakam, Kirvadakam under Changan, Paranaka and Parainilla, Yenadana. Up a governor of the Kuran, the Labadizana, Ella Kairitilum, Angane Irikimbo, E. Idan Animati Radio, Alangala, Urari Payo, governor of Mumbai, Iteram Nelabad, Protegichum, governor Ker, Pavarota Bedaka, the Nemo, my Bandapati, even the UDFO, LDFO, the Kuran, the Labad, and Virudama, and the Labad, Anna, Ulla, the Yenaranu Gunda, Avredalim Rashiyamai, other governor of Mumbai, Tikan, Istapadillo. Sarkar, the Vernalabad, Ashley, and Canada, LDFO, UDFO, Cordi, Pogan, the Alangal Victi, Panaravi, and Cordil Pogan, and a governor of Vikanda Vishilu. Some stand a Sarkar and a Voyo, Sarkar and the Vernal Panaravi Matrola. Some stand a Sarkar and Dev, Bernadana, Paramara, Salamana, governor. I'm going to have an ordinance and then a governor of Panaravi, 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 then a governor of But number of Kilvadakam, other candidate Anangil, Vidangil, other lake, Kilvadakam, Terrangeta Parliament, the ആ വ്യക്തതകളെ വൃത്താൻ വേണ്ടി സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം ചോദിക്കുന്നു സ്വാഭാവികമായ നടപടിക്രമമാണ് മുൻപും എല്ലാ ഗവർണർമാരും ചെയ്തിട്ടുള്ളതാണ് അതിന് സംസ്ഥാന സർക്കാരിന്റെ മറുപടി സ്വാഭാവികമായി ഗവർണർക്ക് മുമ്പാകെ എത്തും അത് എത്തിക്കഴിഞ്ഞാൽ എന്ത് ഗവർണർ തീരുമാനം എടുക്കും ആ തീരുമാനം എടുക്കുന്നത് ഗവർണറുടെ അവകാശമാണ് ആ അവകാശത്തെ ചോദ്യം ചെയ്യാനായി സാധിക്കില്ല മാധ്യമ പ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരവാദിത്തമാണ് ഉത്തരമാണ് ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ ലൈവായി ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കണ്ട മാധ്യമ പ്രവർത്തകന്മാർ ചോദിച്ചു അങ്ങനെ വീണ്ടും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അങ്ങനെ ചെയ്യണമെന്ന് നിയമമില്ല കീഴ്വഴക്കം ഇല്ല എന്ന് ഗവർണർ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ നിയമമൊന്നുമില്ല നിയമം വേറെയാണ് കീഴ്വഴക്കം വേറെയാണ് രണ്ടാമത് വീണ്ടും വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഒപ്പിടില്ല ഉടനെ സർക്കില്ല എന്നും പറഞ്ഞിട്ടില്ല നിങ്ങൾ നിയമത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം നിയമം പറഞ്ഞു നിയമം മാത്രമാണ് കീഴ്വഴക്കം ഇല്ല അത് വസ്തുതയാണ് രണ്ടാമത് അത് പ്രസിഡന്റിനായിരുന്നില്ല നിയമമൊന്നുമില്ല പിന്നെ നമ്മുടെ നാട്ടിൽ ഒരു ഒരു കീഴ്വഴക്കമുണ്ട് ആ കീഴ്വഴക്കം അനുസരിച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ അങ്ങനെ രണ്ടാമത് ഒന്നുകൂടി ഗവർണർക്ക് മുമ്പാകെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒപ്പിട്ട് കൊള്ളണം എന്ന് ഒരിടത്തും പറയുന്നില്ല ഒരിടത്തും പറയുന്നില്ല ഞാൻ ഏതായാലും നമ്മൾ ഈ കേവലമായ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് അപ്പുറത്ത് ഒരു നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തിന്റെ കാതലായ ഒരു വിഷയത്തെ കുറിച്ചുകൂടി ഇക്കാര്യത്തിൽ എം ടി രമേശിന്റെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് അത് സംസ്ഥാനത്താണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും പലപ്പോഴും ഭരിക്കുന്ന കക്ഷിയുടേതിനപ്പുറം കാഴ്ചപ്പാടുള്ള വിരുദ്ധമായ കാഴ്ചപ്പാടുള്ള രാഷ്ട്രപതിമാരോ ഗവർണർമാരോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പല സാഹചര്യങ്ങളിലും അങ്ങനെ വരാം അങ്ങനെ വരുമ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ നിലപാടിനാണോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ നിലപാടിനാണോ പ്രാമുഖ്യം ലഭിക്കേണ്ടത് തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ നിയമവിരുദ്ധമായിട്ടും ഭരണഘടനാ വിരുദ്ധമായിട്ടും പ്രോട്ടോകോൾ വിരുദ്ധമായിട്ടും തീരുമാനമെടുക്കുമ്പോൾ അത് കറക്റ്റ് ചെയ്യേണ്ട ജോലി രാഷ്ട്രപതിക്കുമുണ്ട് ഗവർണർക്കുണ്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഉദാഹരണമായി ചില സംസ്ഥാന ഗവൺമെന്റുകളെ പിരിച്ചുവിടാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ അതിൽ രാഷ്ട്രപതി ഉൾപ്പെടുത്ത സാഹചര്യമുണ്ട് ബി ജെ പിക്ക് തന്നെ അനുഭവമുണ്ടല്ലോ ബീഹാർ ഗവൺമെന്റിനെ പണ്ട് പിരിച്ചുവിടാൻ തീരുമാനിച്ചപ്പോൾ അന്ന് ഗവർണർ രാഷ്ട്രപതി തയ്യാറായില്ലല്ലോ
അപ്പൊ അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളുണ്ട്. ചില സന്ദർഭത്തിൽ രാഷ്ട്രപതി ആയാലും ഗവർണർ ആയാലും ഇടപെടാറുണ്ട്. ആ ഇടപെടുന്നത് ആ രണ്ട് കസയിൽ ഇരിക്കുന്ന ആളുകളുടെ ഇതനുസരിച്ചാണ്. അത് ആരും ഭരിക്കുന്നില്ല. ചിലപ്പോൾ അതിന്റെ ഗുണം ബി ജെ പിക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ദോഷം ബി ജെ പിക്ക് ആയിരിക്കും, അല്ലെങ്കിൽ സി പി എമ്മിനായിരിക്കും. ഏത് പാർട്ടിക്കും ഉണ്ടാവും. ചില സമയത്ത് ഞങ്ങളായിരിക്കും, ചില സി പി എം ആയിരിക്കും, ചില സമയത്ത് കോൺഗ്രസ് ആയിരിക്കും. അങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളാണ് എന്നുള്ളത് കൊണ്ട് അവരെടുക്കുന്ന എല്ലാ തീരുമാനത്തെയും പിന്തുണക്കണം എന്നുള്ള നിർബന്ധമോ അല്ലെ നിയമമോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന കീഴ്വഴക്കത്തെ സംബന്ധിച്ചാണ്. കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കവും ഉദാഹരണത്തിന് ഗവൺമെന്റ് വീണ്ടും ഓർഡിനൻസിനെ അയച്ചപ്പോൾ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യം കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ. ഇപ്പോഴല്ലോ, ഈ സമയത്തല്ല. ഗവർണർ ഓർഡിനൻസ് ഗവർണർ അനുവദിക്കാത്തത് കൊണ്ട് ഓർഡിനൻസ് സർക്കാർ പിൻവലിച്ച കാലഘട്ടം ഇവിടെ ഉണ്ടല്ലോ. കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഒന്നിലേറെ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ഗവൺമെന്റ് കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരാം. ഈ പിന്നെ ചില ജയിൽ തടവുകാർക്ക് ശിക്ഷാ കാലാവധി ഇളവ് കൊടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ശരിയാണ് എം ഡി രമേശ്. പക്ഷേ ഈ ഇപ്പോ ഈ പ്രശ്നം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഗവർണറുടെ നിലപാടുകൾ എപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് എതിരായി പരസ്യമായി രംഗത്ത് വരുന്നു. അതിന് അത് അദ്ദേഹം സാധാരണ ഒരു പ്രവണതകൾക്കൊക്കെ അപ്പുറത്ത് അദ്ദേഹം എപ്പോഴും പുറത്തിറങ്ങി അതിനെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നു എന്നതൊക്കെ കൊണ്ടാണ്. തിരിച്ചും ഉണ്ട് കേട്ടോ, അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളെയും കാണാതിരിക്കുന്നില്ല. പക്ഷേ നിലവിലേതായാലും സാഹചര്യം ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ശക്തമായ ഒരു വിയോജിപ്പിന്റെ പശ്ചാത്തലത്തിൽ എത്തി നിൽക്കുന്നത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ഉയരുന്നത്. ഏത് വിഷയത്തിലാണ് ഞാൻ ഈ സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന ഭരണപരമായ ഏതെങ്കിലും കാര്യങ്ങളിൽ ഗവർണർ ഇടപെടുന്നുണ്ടോ? ഗവർണർ തടസ്സം നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഒന്നും ചെയ്യുന്നില്ലല്ലോ. എല്ലാ ദിവസവും ഈ കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ ഗവർണർ അഭിപ്രായം പറഞ്ഞില്ലല്ലോ. ഗവർണർ അഭിപ്രായം ആകെ പറഞ്ഞിട്ടുള്ളത് സി എ എ സംബന്ധിച്ച് മാത്രമാണ്. അത് രാജ്യത്തിലെ പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. അതിൽ എതിരഭിപ്രായം പാടില്ല എന്നൊന്നും ഗവർണർ പറഞ്ഞില്ല. ഗവർണർ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആകെ ഗവർണർ ചൂണ്ടിക്കാണിച്ച ഒരേ ഒരു കാര്യം, നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി പ്രമേയം പാസാക്കുന്നതിലെ നിയമസഭാ ചട്ടത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ് എന്ന് ഗവർണർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പറയാൻ റൈറ്റ് ഉണ്ട്. അത് ചട്ടവിരുദ്ധം തന്നെയാണ്. ആരെല്ലാം അല്ല എന്ന് പറഞ്ഞാലും ചട്ടവിരുദ്ധം തന്നെയാണ്. അത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അത്രയല്ലേ ഉള്ളൂ. വേറെ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന ഭരണപരമായ നടത്തിപ്പിൽ ഗവർണർ ഇടപെട്ടിട്ടുണ്ടോ? അങ്ങനെ ഇടപെടുന്ന ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാർക്ക് അഭിപ്രായമുണ്ട്. അദ്ദേഹത്തിന്റെ നിയമം നന്നായിട്ടറിയാം, ഭരണഘടന നന്നായിട്ടറിയാം. പിന്നെ അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് വിമർശിക്കുമ്പോൾ അദ്ദേഹം വിമർശിക്കും. അദ്ദേഹം അങ്ങനെ എല്ലാം കേട്ടിരിക്കുന്ന ആളാണെന്നല്ല. അദ്ദേഹം ഒരു ഒരു ആക്ടിവിസ്റ്റ് ആണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ രാജ്യത്ത് വലിയ രാഷ്ട്രീയ വിവാദത്തിൽ പങ്കെടുത്തിട്ടുള്ള, സ്വന്തം നിലപാട് കൊണ്ട് അധികാരം ഉപേക്ഷിച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ഒരു ആക്ടിവിസ്റ്റ് ആണ് ഗവർണറായി വന്നിട്ടുള്ള അരിഫ് മുഹമ്മദ് ഖാൻ. അത് ഇപ്പൊ മാത്രമല്ല, എക്കാലത്തും അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരാളെ വിമർശിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വിമർശിക്കും. അത് കേൾക്കാൻ തയ്യാറുണ്ട് ഇവരും. ശരി, നന്ദി എം ടി രമേശ് പ്രതികരിച്ചതിന്.